ഹായ് ഫ്രണ്ട്സ്, ജസോനാട്ട് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിത് 2.5 കിലോ ഉള്ള കാളാഞ്ചീനാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത് പിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ രതീഷ് മച്ചാണ്ടല്ലോ, ആളുടെ മീൻ കൂട് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് നമ്മള് ഇപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ ഒരെണ്ണം വാങ്ങി നമുക്ക് ഇതൊന്ന് റെഡിയാക്കി ഇതിന്റെ സെറ്റപ്പ് ആക്കി അപ്പൊ നമുക്ക് നല്ല അടിപൊളി കാളാഞ്ചിക്കറി വെക്കാം. ഓക്കെ, വാ നേരെ വീഡിയോയിലേക്ക് പോവാ.
Polisa, lagi. സൂപ്പറാണ്. കറക്റ്റാണ്. കറക്റ്റ് വാ. ഇത്തിരി കൂടെ ഉള്ളത് എനിക്ക് ഇത്തിരി കൂടെ ഉള്ളത് കറക്റ്റാണല്ലോ. കൊടംപുളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഒക്കെ അല്ലേ? അങ്ങോട്ട് പോയിക്കാൻ വരാം. ഒന്നുമില്ല. അപ്പൊ നമ്മുടെ കാളാഞ്ചിക്കറി പൊളിച്ചിട്ടുണ്ട്, കിട്ടിക്കനായിട്ടുണ്ട്. നമ്മുടെ വീട്ടുകാരുണ്ടാക്കിയാട്ടാ. എനിക്കൊന്നും പാചകം ഒന്നും അത്ര വശമൊന്നുമില്ല, അതല്ല എനിക്കറിയില്ല. പക്ഷെ സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ നല്ല അടിപൊളി മീനൊക്കെ വാങ്ങിച്ച് നല്ല സൂപ്പറായിട്ട് പാചകം ചെയ്ത് കഴിക്കുക. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. ക്രിസ്മസ് കഴിഞ്ഞ് ഇതിൽ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.